തണ്ണിമത്തൻ കഴിച്ചിട്ടേ തൊലി ഇനി കളയണ്ട. അതുകൊണ്ട് ചെടിക്ക് ഒരു സൂപ്പർ വളമുണ്ടാക്കാം. വേരുകൾ നല്ലതുപോലെ ഉണ്ടാവാനും പുതിയ തളിരുകൾ ഉണ്ടാവാനും പൂക്കൾ ഉണ്ടാവാനും കായ്ക്കാനും ഒക്കെ ഒരു മാജിക് വളമാണ്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഇതിൽ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അത് ചെടിയുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് സഹായിക്കും. 2-3 തരത്തിൽ തണ്ണിമത്തൻ്റെ തൊലി നമുക്ക് ചെടികൾക്ക് ഉപയോഗപ്പെടുത്താം. തൊലി ചെറുതായി മുറിച്ച് ചെടിയുടെ ചുവട്ടിൽ കുഴിച്ചിട്ടോ അല്ലെങ്കിൽ പേസ്റ്റാക്കി വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തോ ഉപയോഗിക്കാം. തണ്ണിമത്തൻ്റെ തൊലി ഉപയോഗിച്ച് ഒരു പവർഫുൾ ലിക്വിഡ് ഫെർട്ടിലൈസർ ഉണ്ടാക്കാനും കൂടെ നമുക്ക് നോക്കാം. തൊലി ചെറുതായി മുറിച്ച് ഒരു പാത്രത്തിലിട്ട് മുങ്ങിക്കിടക്കുന്നത് വരെ വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ചേർത്ത് ഇളക്കുക. ഒരു കഷ്ണം ശർക്കരയും ചേർത്ത് മൂടി വയ്ക്കുക. 15 ദിവസം കഴിഞ്ഞ് 5 ഇരട്ടി വെള്ളവും ചേർത്ത് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 മാസമായി ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീര്യവും കൂടുതലായിരിക്കും. അതുകൊണ്ട് ഒരു പാത്രത്തിന് 10 പാത്രം വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ചെടിയുടെ വേരുപടലം കൂടാൻ സഹായിക്കും. അതുപോലെ തന്നെ ചെടിക്ക് നല്ല കരുത്തും പച്ച നിറവും കിട്ടാനും കൂടെ സഹായിക്കും. നമ്മൾക്കിത് ചെടികൾക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. തണ്ണിമത്തൻ കൊണ്ട് മാത്രമല്ല ഏത് കേടായ പഴങ്ങളും അതുപോലെ തൊലികളും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. തണ്ണിമത്തൻ്റെ സീസൺ തുടങ്ങുമ്പോൾ ഇനി ആരും തണ്ണിമത്തൻ തോൽ വേസ്റ്റ് ആക്കരുതേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ടാണ്.